ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് കറീൻ്റെ റെസിപ്പുമായിട്ടാണ്. പിന്നെ ബീഫ് കറി ആയതുകൊണ്ട് തന്നെ അത്ര പ്രയാസമൊന്നും ഉണ്ടാവില്ല. കുക്കറിൽ തന്നെ ആണല്ലോ എല്ലാ പ്രോസസ്സും നടക്കുക. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുക്കർ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറൊന്ന് ചൂടായാൽ അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലിടാം. ഇനി എണ്ണ ഒന്ന് ചൂടായാൽ അതിലോട്ട് 2 കറാമ്പ്, 2 പട്ട, 2 ഏലക്കായ്, പിന്നെ ഒരു ബേ ലീഫ് കട്ടാക്കിയിട്ട് ഇടുക. പിന്നെ കുറച്ച് ജീരകം ഇടുക. ഇനി ഒരു 2 കായ്മുളക് കൂടി പൊട്ടിച്ചിട്ടിടാം. ഇനി ഇതിലോട്ട് ഓരോ ടേബിൾ സ്പൂണായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ടിടുന്നതായിരിക്കും കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ. മീറ്റ് കറീസിനെല്ലാം കുറച്ചുകൂടെ വലിയ കഷ്ണമാക്കിയിട്ടിടുമ്പോയിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറിക്കിട്ടിയാൽ അതിലോട്ട് ഒരു 3 സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കിയിട്ടിടാം. ഇനി സവാള കുറച്ചൊന്ന് വഴറ്റിയാൽ അതിലോട്ട് ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത്രയും വയറ്റിക്കഴിഞ്ഞാൽ ഇതിലോട്ടൊരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരക പൊടിയും ഇട്ടിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത്രയും മിക്സായതിന് ശേഷം ഒരു 2 തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 4 പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി കുറച്ച് ടൈം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി കുറച്ച് ടൈം ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് ബീഫ് ഇട്ട് കൊടുക്കുക. ഇനി ഈ ബീഫും മസാലയൊക്കെ നല്ലോണം മിക്സ് ആക്കിയിട്ട് അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കറൊന്ന് അടിച്ച് വെക്കുക. എന്നിട്ടൊരു 5 വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് നമുക്ക് 2 ഉരുളക്കിഴങ്ങ് ചോപ്പ് ചെയ്തിട്ട് വെക്കുക. കൂടുതലായിട്ട് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കുക. ഇനി 5 വിസിലിന് ശേഷം നമുക്ക് ഈ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങെല്ലാം ഇടുന്നുണ്ട്. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ മീറ്റ് മസാല, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കറൊന്ന് അടച്ചിട്ട് 1 വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. 1 വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ബീഫ് കറി റെഡിയാണ്. ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.